السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله وبنعمته تتم الصالحات. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناءً عليك أنت كما ثنيت على نفسك فلك الحمد حتى ترضى. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم. صلاة وسلاما دائمين متلازمين إلى أبد الآبدين. أين تذهب هذه الشمس؟ എങ്ങോട്ടാണ് ഈ സൂര്യൻ അസ്തമിച്ചത്? فقلت ഞാൻ പറഞ്ഞു الله ورسوله اعلم. അല്ലാഹുവിനും അവന്റെ റസൂലിനും അറിയും. എനിക്കറിയില്ല നബിയേ. അങ്ങേക്കറിയാം, അല്ലാഹുവിനറിയാം. فقال رسول الله صلى الله عليه وسلم തങ്ങൾ പറഞ്ഞു تذهب تسجد تحت العرش. അർശിന്റെ താഴെ പോയി സുജൂദിനു വേണ്ടി പോയതാണ്. فتستأذن അത് അല്ലാഹുവിനോട് ചോദിക്കും, എന്റെ യാത്ര ഞാൻ തുടരട്ടെയോ. فيؤذن لها അതിന് സമ്മതം നൽകപ്പെടും. ويوشك ان تسجد സൂര്യൻ ഇനി ഒരിക്കൽ സുജൂദ് ചെയ്യാൻ വരികയും. ولا يقبل منها സൂര്യനിൽ നിന്ന് അത് സ്വീകരിക്കപ്പെടാതെ വരികയും ചെയ്യും. ഞാൻ പോകട്ടെയോ എന്ന് ചോദിക്കുമ്പോൾ അതിന് സമ്മതം നൽകപ്പെടാതിരിക്കുകയും ചെയ്യും. അതിനോട് പറയും വന്ന വഴിക്ക് തന്നെ തിരിച്ചുപോ എന്ന് പറയുമ്പോൾ അന്നേരം സൂര്യൻ ഉദിക്കുന്നത് പടിഞ്ഞാറ് നിന്നായിരിക്കും. അതിനാണ് അല്ലാഹു പറയുന്നത് ഈ ആയത്തിൽ പറഞ്ഞ മുസ്തഖർ, സൂര്യന്റെ സുജൂദ് സ്വീകരിക്കപ്പെടാത്തൊരു ഘട്ടം വരുന്നത് വരെ അത് സഞ്ചരിക്കുമെന്നാണ്. കുറച്ചൊരു കൺഫ്യൂഷൻ തോന്നും ഈ ഹദീസുകൾ. എന്താ പി പറഞ്ഞത്? സ്വഹീഹ് മുസ്ലിമിലെ ഹദീസാണ്. നമുക്ക് മനസ്സിലാവാത്തതിനെ പറ്റി ദ്വൈഫ് എന്ന് പറഞ്ഞുകൂടാ. അതാണ് നമുക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. നമുക്ക് തിരിയാത്തത് അതൊന്നും ദ്വൈഫ് ആയിക്കോട്ടെ, എന്നാ പിന്നെ ചർച്ച തന്നെ വേണ്ടല്ലോ. അതല്ല, അത് സ്വഹീഹായ ഹദീസാണ്. അതിനെങ്ങനെ ഉലമാ ഡീൽ ചെയ്തു? എങ്ങനെ ഉലമാ അതിന് അർത്ഥം കൊടുത്തത്? അബൂദർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നിട്ടുള്ള ഒരു സംഭാഷണം. സൂര്യൻ അസ്തമിക്കുന്നു. തങ്ങൾ ചോദിച്ചു, അബൂദറെ നിങ്ങൾ അറിഞ്ഞോ ഈ സൂര്യൻ എവിടെയാ പോയത് എന്ന്? അതൊരു ഒരു കാഴ്ചക്കാരന്റെ ഒരു രീതിയാണ്. കാരണം നമ്മൾ കാഴ്ചയിൽ സൂര്യൻ പോവാണ്, സത്യത്തിൽ പോകുന്നത് നമ്മളാണ്. ഭൂമി ഇങ്ങനെ ഇടത്തു നിന്ന് വലത്തോട്ട് റൊട്ടേറ്റ് ചെയ്തപ്പോ അല്ലെ സൂര്യൻ അഭിമുഖമായി വരുമ്പോ നമ്മൾ എന്ത് ചെയ്യുന്നു? സൂര്യ ഉദയം എന്ന് പറയും. സൂര്യൻ പിറകോട്ടാകുമ്പോൾ നമ്മളത് അസ്തമിച്ചു എന്ന് പറയും. പക്ഷെ കാഴ്ചയിൽ അങ്ങനെയാണ്, നമ്മൾ അങ്ങനെയല്ലേ പറയുള്ളൂ. ഇപ്പോ എല്ലാ വിഷയം സയന്റിഫിക് ആയിട്ട് പറയോ? കാഴ്ചയിൽ എങ്ങനെ അങ്ങനെ പറയുള്ളൂ? അപ്പോ എനിക്കറിയില്ല നബിയെ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അത് അല്ലാഹുവിന്റെ അർശിന്റെ താഴെ സുജൂദിന് പോവാണ്. അത് അല്ലാഹുവിനോട് സമ്മതം ചോദിക്കും അതിന്റെ സുജൂദ് കഴിഞ്ഞിട്ട്. വശംസു വന്നജ്മു വശജറു യസ്ജുദാൻ. നക്ഷത്രങ്ങൾക്ക് സുജൂദുണ്ട്, സസ്യലതാദികൾക്ക് സുജൂദുണ്ടെന്ന് പറഞ്ഞില്ലേ. സൂര്യന് സുജൂദുണ്ട്. യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാത്തി വൽ അർദ്. പ്രപഞ്ചത്തിലുള്ള എല്ലാ ഈച്ച് ആൻഡ് എവരിതിങ് ഈസ് ഗ്ലോറിഫൈയിങ് അല്ലാഹ്. അല്ലാഹുവിനെ പ്രൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൂര്യന് സുജൂദുണ്ട്, പക്ഷെ ലാ തഫ്ഖഹൂന തസ്ബീഹഹും. അതിന്റെ സുജൂദും തസ്ബീഹും നമുക്കറിയില്ല. അതാ അല്ലാഹു പറഞ്ഞു, നിങ്ങൾക്കത് അറിയില്ല, അതിന് സുജൂദുണ്ട്. ഇനി ഒരിക്കൽ അത് സുജൂദ് ചെയ്യുകയും ആ സുജൂദ് അല്ലാഹു സ്വീകരിക്കാതിരിക്കുകയും വന്ന വഴിക്ക് തന്നെ തിരിച്ചുപോ എന്ന് പറയുകയും ചെയ്യുമ്പോഴാണ് സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നത്. അത് ഖിയാമത്തിന്റെ വലിയ അടയാളങ്ങളിൽ അലാമാത്തുൽ കുബ്രയിൽ പറഞ്ഞതാ. ഖിയാമത്തിന്റെ ദ മേജർ സൈൻസ് ഓഫ് എൻഡ് ടൈം. ഖിയാമത്തിന്റെ വലിയ അടയാളങ്ങളും മൈനർ സൈൻസ് ചെറിയ അടയാളങ്ങളും ഉണ്ട്. ആ ചെറിയ അടയാളത്തിലെ വലിയ അടയാളം മഹ്ദി ഇമാമിന്റെ വരവൊക്കെ. ഇടക്കായതൊരു വിറ്റ് കേട്ടല്ലോ, ദജ്ജാൽ ജനിച്ചു എന്ന് പറഞ്ഞൊരു കുട്ടീൻ്റെ ഒറ്റക്കണ്ണിൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് വാട്സപ്പ് പേരാണ് ഇപ്പോൾ വലിയ മഷായിഖന്മാർ. എന്നിട്ട് പറഞ്ഞു വിടുകയാണ് മസീഹുദ്ദജ്ജാൽ ഒന്നാം നമ്പർ ചെറുപ്പക്കാരനായി ചങ്ങലകളിൽ ബന്ധിച്ചു കിടക്കുന്നത് കണ്ട സുഹാബിയ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു ഹദീസുൽ ജസ്സാസ സ്വഹീഹ് മുസ്ലിം എടുത്ത് നോക്കി.
ഒറ്റക്കണ്ണിൽ ജനിക്കാൻ പോണ ആളൊന്നുമല്ല, ആള് നിലവിലുള്ള ആളാണ്. അല്ലാഹു മസീഹു ദജ്ജാലിനെ മറച്ചു വെച്ചിരിക്കുകയാണെന്ന എവിടെ നമുക്ക് കാണൂല. ഇന്തോനേഷ്യന്റെ ഫ്ലൈറ്റ് പോയിട്ട് നോക്കിയ കണ്ടിട്ടില്ല പിന്നെ മസീഹു ദജ്ജാലിനെ അല്ലാഹു മറച്ചു വെച്ചിട്ട് നോക്കിയ കാണുന്നത്. അല്ലാഹു മറച്ചു വെച്ചതാണ്. ഇന്നഹു ഫീ ബഹരി ഷാം ഔ ഫീ ബഹരി യമൻ. ഇറ്റ്സ് ഈദർ ഇൻ ദ സീ ഓവർ ലുക്കിംഗ് യമൻ ഓ സിറിയ ഓർ പാലസ്റ്റൈൻ. ഒന്നുകിൽ മെഡിറ്ററേനിയൻ കടലിലാണ് അല്ലെങ്കിൽ ഇന്തോനേഷ്യനിലോ റെഡ് സീലോ ആണ്. ഇതാണ് ഹദീസിൽ കാണാൻ പറ്റുന്നത്. മസീഹു ദജ്ജാൽ ഒളിപ്പിച്ചു വെച്ചതാ. ഇനി ഒരു ഉമ്മ മസീഹു ദജ്ജാൽ എന്ന് പേരിട്ടിട്ടൊന്നും അതൊന്നും വരാൻ പോണില്ല. ശമാരം കണ്ട് പറയുന്നേ റബ്ബേ, എന്താണ് ഇത് ഫിത്ന എന്ന് പറഞ്ഞാൽ. ഇൻ ജാഅകും ഫാസിഖും ബിനബഇം ഫതബയ്യനു. വാട്സപ്പ് കിട്ടണതൊക്കെ വിശ്വസിക്കാൻ നിൽക്കണ്ട. അത് ഹലാലാണോ, സോഴ്സ് ശരിയാണോ, ആരായി പറഞ്ഞു കൊണ്ടെന്നൊക്കെ ആലോചിച്ചോളി. ഏതോ ഒരു കുട്ടിനെ കൊല്ലാൻ ഡോക്ടർ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞൊരു സാധു വേദ പറയുന്നുണ്ട്. എന്താ എന്നിട്ട് ദ്വാരക്ക് അള്ളാഹു ശിഫ പൊന്നു സഹോദരൻ, നീ ആലോചിച്ചു ഈ പറയണത് എന്താ. ഇന്ന് ബുദ്ധിയുള്ള ഒരു ഡോക്ടർ പറയാ കുട്ടനെ കൊല്ലണം, എയ്ഡ്സ് രോഗിയെ വരെ കൊല്ലണില്ല. എന്നിട്ടല്ലേ ചെറിയ മക്കളെ അങ്ങനെ ഫേക്കായ ന്യൂസുകൾ കൊടുത്തുകൊണ്ടേയിരിക്കാം. അത് കണ്ടിട്ട് തന്നെ ആ ഡോക്ടറെയും ഹോസ്പിറ്റലും മുഴുവൻ കൊണ്ടു നമുക്ക് ചുട്ടുകരിക്കണമെന്ന് കുറച്ച് ആൾക്കാർ ഇപ്പുറത്തു നിന്നു. ഇങ്ങനെയൊക്കെ മനുഷ്യന്മാർക്ക് പറയാൻ പറ്റുമോ? ആദ്യം ഈ പറഞ്ഞ സംഗതി ഉണ്ടോ? കാള പറ്റൂ എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. കാള പോരുമെന്ന് ആദ്യം ആലോചിക്കും. സുബ്ഹാനല്ലാഹ്. മനുഷ്യന്മാർ ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു. അഡ്രസ് ഇല്ലാത്ത മനുഷ്യന്മാർ എഴുതി വിടുകയോ പറഞ്ഞു വിടുകയോ ചെയ്യുമ്പോൾ ഫതബയ്യനു, നിങ്ങൾ അത് ഉറപ്പു വരുത്തണം ഈ പറഞ്ഞ ശരിയാണോ അല്ലേ എന്ന്. എല്ലാം വിശ്വസിക്കേണ്ട. മസീഹു ദജ്ജാൽ വന്നാൽ ഉലമ ആലിമീങ്ങൾ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ആലിമീങ്ങൾ പറഞ്ഞുവരും മസീഹു ദജ്ജാൽ വന്നിട്ടുണ്ട്. ഈസാ നബി അലൈഹിസ്സലാം വന്നിട്ടുണ്ടോ? ആലിമീങ്ങൾ പറഞ്ഞുവരും ഈസാ നബി വന്നിട്ടുണ്ട്. മഹദി ഇമാമ് വന്നാൽ പോലും ലോകത്തെ 7 ആലിമീങ്ങളാണ് വിളിച്ചു പറയാ ഹജ്ജിന്റെ സമയത്ത്. മഹദി ഇമാം ആരാണെന്ന് മഹദി ഇമാമിന് പോലും അറിയില്ല എന്ന അള്ളാന്റെ മലക്കുകൾ ഈ മുഹമ്മദ് എന്ന പേരുള്ള ഒരു കുട്ടി, വാപ്പാന്റെ പേര് അബ്ദുള്ളയും ഉമ്മാന്റെ പേര് ആമിനയും, അങ്ങനെ ഖുറൈശി തറവാട്ടിലൂടെ വരുന്ന കുട്ടി, ഏകദേശം 40 വയസ്സാകുന്ന സമയം, ഹജ്ജിന് വരുന്ന സമയത്ത് മാലാഖമാർ വിളിച്ചു പറയും, ഹാദൽ മഹദിയു, ഇത് മഹദിയാണ്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഉമ്മമാർ കുട്ടിയൊക്കെ മഹദി എന്ന് പേരിട്ടുണ്ട്. ഇറാനിലൊക്കെ പോയി നോക്കി എത്ര കുട്ടികളെ പേരാ മഹദി. ഇതൊക്കെ മഹദി മാമ അതൊന്നും അല്ല, അതൊക്കെ ആലിമീങ്ങൾ പറഞ്ഞുതരും. വെയിറ്റ് ചെയ്യൻ, സമയമാകുമ്പോൾ പറഞ്ഞുതരും ആയിട്ടുണ്ടോ ഇല്ലേ എന്ന്. പല തോന്നലും പല സ്വപ്നങ്ങളും ഓരോരുത്തർ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. കെതിബാണ്, പച്ച നുണകളാണ്, പൈശാചികമാണ്. സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുന്ന അന്ത്യനാളിന്റെ അടയാളമാണ്. മസീഹു ദജ്ജാൽ വരുന്നതും അടയാളമാണ്. ദാബത്തുൽ അർദ്, ഒരു സ്ട്രേഞ്ച് ബീസ്റ്റ് വുഡ് കം അപ്പ്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം ഒരു അങ്ങേയറ്റം, ഒരു ഹെയറി, ശരീരം മുഴുവനും രോമാവൃതമായ ഒരു കറുത്ത ജീവി പുറപ്പെടുമെന്നാണ്. ഈ മൂന്ന് സാധനം അന്ത്യനാളിന്റെ വലിയ അടയാളങ്ങളാണ്. അത് സംഭവിച്ചാൽ പിന്നെ കലിമ ചൊല്ലിയാൽ മുസ്ലിം ആവില്ല. അതുവരെ തൗബ ചെയ്യാത്ത ഒരു മുസ്ലിം മസീഹു ദജ്ജാൽ വന്നിട്ട് കലിമ ചൊല്ലി തൗബ ചൊല്ലിയാൽ തൗബയും സ്വീകരിക്കില്ലെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ വിഷയങ്ങളാണ്. അപ്പൊ സൂര്യൻ പടിഞ്ഞാറെന്ന് ഉദിക്കാൻ വരുന്ന സമയം, ആ സമയം എപ്പോഴാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. എപ്പോന്നറിയോ? ലാ തഖൂമു സാഅ ഇല്ലാ അലാ ശിറാരിൽ ഖൽഖ്. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും മോശപ്പെട്ട ആളുകൾ മാത്രം ജീവിച്ചിരിക്കുന്ന കാലത്തെ ഖിയാമത്ത് നാളെ സംഭവിക്കുള്ളൂ. മുസ്ലിമീങ്ങളൊക്കെ അതിന് മുമ്പ് മരിച്ചു പോയിട്ടുണ്ടാവും. അള്ളാഹു തആല ഒരു ഒരു കൂൾ ബ്രീസ് അള്ളാഹു പറഞ്ഞയക്കുന്ന ചെറിയൊരു മനോഹരമായ മന്ദമാരുതൻ. ഈസാ നബി അലൈഹിസ്സലാം വന്നതിന്റെ ശേഷമാണ് ഇതൊക്കെ ഉണ്ടാവുക. ഈസാ നബി യജൂജ് മയജൂജ് ഘട്ടം യുദ്ധം നടക്കും, മസ്ജിദുൽ അഖ്സായുടെ മോചനം നടക്കും. അതിൻ്റെയൊക്കെ ശേഷം മുഅ്മിനീങ്ങൾ എന്ത് ചെയ്യും? അവരെ അള്ളാഹു ഒരു കാറ്റടിച്ച് വീശി ആ കാറ്റിനാൽ അവർ മരിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു. പിന്നെ ലോകത്ത് കള്ളുകുടിയന്മാരും പെണ്ണുകുടിയന്മാരെ ബാക്കിയുണ്ടാവുള്ളൂ, ഈ ഡ്രഗ്സിന്റെ മയക്കുമരുന്നിന്റെ ആളുകൾ. ഇങ്ങനെ ലോകത്ത് അക്രമവും തോന്നിവാസവും മാത്രം ചെയ്യുന്ന അമുസ്ലിമീങ്ങൾ ജീവിച്ചിരിക്കുമ്പോഴാണ് ഖിയാമത്തിന്റെ ഭീകരമായ ഒച്ചപ്പാടുകളും ഭൂകമ്പങ്ങളും കടൽ കത്തുന്നതും കരയിലേക്ക് വെള്ളം അടിച്ചു കയറുന്നതും ഇതൊക്കെ നടക്കുന്നത്. ഇല്ലാ അലാ ശിറാരിൽ ഖൽഖ്, അല്ലാഹുവിന്റെ സൃഷ്ടികളിലെ ഏറ്റവും ഷർറായവരുടെ മേലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ അർത്ഥം ഭൂമിയിൽ ഒരു മുസ്ലിം പോലും ബാക്കിയുണ്ടാവില്ല എന്നാണ്. ലോകത്ത് മുസ്ലിമീങ്ങൾ ബാക്കിയുണ്ടാകുമ്പോഴാണ് ലോകത്തുള്ള മറ്റു ജീവജാലങ്ങൾക്കും ജീവനില്ലാത്ത സാധനങ്ങൾക്കുമുള്ള അവരുടെ ഇബാദത്തിന്റെ ഖിബില മുഅ്മിനായ മനുഷ്യന്റെ പ്രകാശമാണെന്ന് ഉലമാ പറയുന്നുണ്ട്. മുഅ്മിനീങ്ങളായ ആളുകൾ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ ഈമാനികമായ നൂറിനെ ഖിബിലയാക്കിയിട്ട നമ്മുടെ ചുറ്റുമുള്ള വസ്തുക്കൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ മുഅ്മിനാണെങ്കിൽ
നമ്മുടെ വീടിന്റെ ചുമരിന്റെ നിസ്കാരം, നമ്മുടെ മണൽ തരികൾ, ചെടികൾ, വൃക്ഷങ്ങൾ, ജീവജാലങ്ങൾ, എല്ലാറ്റിന്റെയും പരിസരത്തുള്ള മുഅ്മിനിന്റെ ഈമാനിന്റെ പ്രകാശം ഓരോ വസ്തുവിന്റെയും ഖിബിലയാണ്. മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് അറിയില്ല. നമുക്ക് ഖിബിലയുണ്ട് കഅബ. യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ്സമാവാത്തി വൽ അർദ്. അല്ലാഹുവിന്റെ ജീവജാലങ്ങൾ മുഴുവനും അല്ലാഹുവിന് ജീവനുള്ളതും ഇല്ലാത്തതും അല്ലാഹുവിന് സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഖിബില ഏതാണ്? മുഅ്മിനീങ്ങളാണ് അവരുടെ ഖിബിലകൾ എന്നാണ്. അപ്പൊ മുഅ്മിനീങ്ങൾ ഇവിടെ ഇല്ലാതെയായി പോയാൽ സൂര്യന് പോലും ഖിബില നഷ്ടപ്പെടും, ചന്ദ്രന് പോലും ഖിബില നഷ്ടപ്പെടും, നക്ഷത്രങ്ങൾക്കുള്ള ഖിബില നഷ്ടപ്പെടും. ഭൂമിയിലെ ഈമാനിന്റെ നൂറാൺ, മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയത്തിൽ കിടക്കുന്ന നൂറാൺ, ജീവജാലങ്ങളും സസ്യലതാദികളും ഈ പ്രപഞ്ചത്തിലെ സർവഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഗാലക്സികളും നെബുലകളും എല്ലാം മുഅ്മിനായ മനുഷ്യന്റെ പ്രകാശത്തെ, അത് ഏത് മുഅ്മിനാണ്, നമ്മളാണോ അതിന്റെ ഖിബില, നമ്മുടെ വാപ്പയാണോ ഉമ്മയാണോ ഭാര്യയാണോ കുട്ടികളാണോ, ആരുടെ കൽബിലാണ് ഏറ്റവും ഈമാൻ അധികമുള്ളത്, അവരവരുകൾ ആ പ്രദേശത്തുള്ള വസ്തുക്കളുടെ ഈമാനിന്റെ ഖിബിലയാണ്. മുഅ്മിനീങ്ങൾ മരിച്ചു കഴിഞ്ഞു അല്ലേ, ചിന്തിക്കും മരിച്ചു കഴിഞ്ഞു, ഇവർക്ക് ഖിബില ഉണ്ടോ? ഇല്ല. സൂര്യൻ സുജൂദ് ചെയ്യും, ആ സുജൂദ് ചെയ്തിട്ട് അല്ലാഹു തആല ഫലാ യഖ്ബലു മിൻഹ, സൂര്യന്റെ സുജൂദ് അല്ലാഹു സ്വീകരിക്കൂല. സൂര്യൻ ചോദിക്കും, ഞാൻ പോകട്ടെയോ? നീ പോകല്ലേ, വന്ന വഴിക്ക് തിരിച്ചുപോ. അപ്പോഴാണ് പടിഞ്ഞാറ് ഉദിക്കുന്നത്. അതിന്റെ അർത്ഥം ഭൂമിയിൽ ഒരു മുസ്ലിം പോലും ബാക്കിയില്ല. ഇനി സൂര്യന്റെ സുജൂദ് നടക്കണമെങ്കിൽ ഖിബിലയില്ലല്ലോ, ഖിബിലയില്ലാത്ത അല്ലാഹു സ്വീകരിക്കില്ലല്ലോ. സൂര്യന്റെ സുജൂദ് സ്വീകരിച്ചില്ല, തിരിച്ചുപോ, വന്ന വഴിക്ക്. അപ്പോഴാണ് പടിഞ്ഞാറ് ഉദിക്കുന്നത്.